ഈ കൗതുകത്തിന് വേണ്ടി ചോദിക്കുക, ചെറുപ്പത്തിലൊക്കെ പ്രേമമൊക്കെ തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ പൂജാരിയെ പ്രേമിച്ച കഥയൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ പെണ്ണായതിനു ശേഷമുള്ള ആ ഒരു പ്രണയത്തിൻ്റെയും മാനസികാവസ്ഥയുടെയും എങ്ങനെയാണത് അല്ല, പ്രണയം എന്ന് പറയുന്നത് സുഖമുള്ള ഒരു അനുഭവം തന്നെയാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സുഖമുള്ള അനുഭവം തന്നെയാണ്. പക്ഷേ ഞാൻ സെക്സ് റീഅസൈൻമെൻറ്റ് സർജറി കഴിഞ്ഞു, ഞാനൊരു സ്ത്രീയിലേക്ക് പൂർണ്ണമായിട്ടും മാറി. ആ ഒരു സ്ത്രീ ജീവിതം ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാം ഞാൻ ആഗ്രഹിച്ച തരത്തിലേക്ക് എത്തി. ഞാൻ ആ ഒരു ജീവിതം നയിക്കുമ്പോൾ പ്രണയമെന്ന് പറയുന്ന ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ആ പ്രണയം അഭ്യർത്ഥനകൾ എത്രത്തോളം സത്യസന്ധമാണ് എന്ന് ഞാൻ നിരീക്ഷിച്ചിരുന്നു. അപ്പം എന്തുകൊണ്ടാണ് പലരുടെയും പ്രണയാഭ്യർത്ഥന ഞാൻ സർജറി കഴിഞ്ഞ് സ്ത്രീയായി ശരിക്കും സ്ത്രീ ആയോ, അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കാൻ പറ്റുന്നൊരു സ്ത്രീയാണോ എന്നറിയുക എന്നുള്ളൊരു പരീക്ഷണം മാത്രമായിരുന്നു പ്രണയത്തിൻ്റെ പിന്നിൽ. ചിലർക്ക് ഫിലിം ഇൻഡസ്ട്രി പോലത്തെ ഒരു വലിയ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പ്രണയാഭ്യർത്ഥനയിലൂടെ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാമെന്നുള്ള സ്വപ്നത്തിലൂടെ വന്നവരുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും മെച്ചം കിട്ടുമെന്നുള്ള ആഗ്രഹത്തിലും പ്രതീക്ഷയിലൂടെ വന്ന പ്രണയാഭ്യർത്ഥനകളുണ്ട്. അപ്പം ഇതിനെല്ലാം എനിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രണയങ്ങളിലേക്ക് എടുത്ത് ചാടാനോ അല്ലെങ്കിൽ ഞാൻ വശംവദയാകാനോ ഒരിക്കലും സാധിച്ചിരുന്നില്ല. ഞാൻ കുറച്ച് കണ്ണിങ് ആണ്. അന്ന് പൂജാരിയെ പ്രേമിച്ച കുഞ്ഞുകുട്ടിയുടെ മനസ്സൊന്നുമില്ല, ഒരിക്കലുമില്ല. ഞാൻ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. നമ്മളിപ്പോൾ സംസാരിക്കുന്ന എൻ്റെ ലൈഫിൽ നിന്നുള്ള എക്സ്പീരിയൻസുകളാണ് ഞാൻ പലപ്പോഴും പറയുന്നത്. പ്രണയമെന്ന് പറയുന്നത് സുഖമുള്ള അനുഭവം തന്നെയാണ് സംബന്ധിച്ച്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ പൊരുതിയത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഭൂമിയിൽ നിങ്ങളെപ്പോലുള്ളവരുമായിട്ട് ജീവിക്കാനാണ്, നിങ്ങളോടൊപ്പം തന്നെ ചേർന്ന് ജീവിക്കാനാണ്. അതിനിടയിൽ ഒരു നിമിഷത്തേക്ക് വന്ന് ചേരുന്ന പ്രണയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലൈഫ് ലോങ് ഉണ്ടാകുമോ? അത് നമ്മുടെ ജീവിതത്തിന് സക്സസ് ആക്കാൻ വരുന്നവരാണോ, അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പാഠമാകേണ്ടി വരുന്നവരാണോ എന്നൊന്നും നമുക്ക് തിരിച്ചറിയില്ല. എന്തോ ഒരു ഭാഗ്യമായിട്ട് കാണുന്ന ഒരു സൗന്ദര്യത്തിൽ നമ്മൾ അല്ലെങ്കിൽ പ്രകോപനത്തിൽ നമ്മൾ അങ്ങ് വീണു പോവുകയാണ്. അങ്ങനെ വീണു പോകുന്നവരുടെ ജീവിതത്തിൽ ആത്മഹത്യാ പ്രേരണകൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ ശ്രദ്ധയുടെ മരണത്തിൽ അങ്ങനെ ശ്രദ്ധയുടെ കാര്യത്തിലാണെങ്കിലും താഗരയുടെ കാര്യത്തിലാണെങ്കിലും ഈ അടുത്തൊരു ട്രാൻസ്കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചു. അത് എല്ലാം പ്രണയത്തിന്റെ പേരിലാണ്. നമ്മൾ ഒരുപാട് വട്ടം പറയേണ്ടി വന്നൊരു കഥയുണ്ട്. അതായത് ചെറുപ്പത്തിൽ ഇത് തിരിച്ചറിയുന്നത്. ചെറുപ്പത്തിലൊക്കെ അത്രയും ധൈര്യത്തോടുകൂടി അമ്മയടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? എന്നെ സംബന്ധിച്ച് 5 വയസ്സിൽ ഞാനത് പ്രകടമാക്കുമ്പോൾ, ഇപ്പം ഞാനെന്നല്ല ആരും തന്നെ അത്തരം കാര്യങ്ങൾ പ്രകടമാക്കുമ്പോൾ അതത്ര വലിയ സീരിയസ് ആയിട്ട് എടുക്കില്ല അന്നത്തെ കാലഘട്ടത്തിൽ. ഒരുപക്ഷെ ഇന്നത്തെ സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ വീട്ടുകാർ മനസ്സിലാക്കാൻ തുടങ്ങും. കാരണം ജെൻഡർ എന്താണെന്നും സെക്സ് എന്താണെന്നും സെക്ഷുവാലിറ്റി എന്താണെന്നും തിരിച്ചറിയപ്പെടാത്ത ഒരു കാലഘട്ടത്തിലാണ് ഞാനിത് പറയുന്നത്. അമ്മേ, ഞാൻ പെണ്ണാണ്. അപ്പം അമ്മ പറഞ്ഞാൽ അതെ, പെണ്ണാണ്, ഉടുപ്പ് മേടിച്ചു തരാം എന്ന് അമ്മ പറയുന്നു. ബട്ട് ഇന്നത്തെ കാലഘട്ടത്തിലാണ് അത് പറയുന്നതെങ്കിൽ മാതാപിതാക്കൾ ഒന്ന് ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഇവൻ ഇത് പറയുന്നത് അല്ലെങ്കിൽ ഇവൾ ഇത് പറയുന്നത് എന്ന് ചിന്തിക്കും.